എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെയിലടിച്ചിട്ട് കാണുന്നില്ല എനിക്ക്. നമ്മളിപ്പം ഊട്ടിയിലാണ് കേട്ടോ. അശ്വിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പം അതാണ് ഊട്ടിയിലേക്ക് വരാനുള്ളൊരു കാരണം. ഞങ്ങളിപ്പം സ്റ്റേ ചെയ്യുന്നത് ഊട്ടി ടൗണിൽ നിന്നൊരു 4 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മളിന്ന് കൂണൂർക്ക് പോവാണ്. അപ്പം അതൊരു വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ പുറകിൽ നല്ല ബ്യൂട്ടിഫുൾ സീനറി കാണാൻ പറ്റും. ഇത് മൊത്തം ടീ എസ്റ്റേറ്റ് ആണ്. ആ കാണുന്നതൊക്കെ സ്കൂൾസാണ്. ഇവിടുത്തെ ഗുഡ് ഷെഫേർഡ് സ്കൂളാണ് ആ കാണുന്നത്. എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന അറിയില്ല എനിക്ക്. ഊട്ടി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ സെക്കൻഡ് ടൈം ഇവിടെ വീണ്ടും വരാൻ ചാൻസേ ഇല്ല. ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ ഒരു 15 ഡിഗ്രിയൊക്കെയാണ്. രാവിലെ 12ഉം 10ഒക്കെ ആയിരുന്നു. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന പ്രോപ്പർട്ടി. നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ റൂംസും കാര്യങ്ങളൊക്കെ നല്ലതായിട്ടുണ്ട്. ഞാനതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ താമസിക്കുന്ന പ്രോപ്പർട്ടി ഇതാണ്. നല്ല പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഫുൾ ടീ എസ്റ്റേറ്റിൻ്റെ നടുക്കാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഊട്ടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് വന്നവർക്ക് മടുപ്പൊന്നും തോന്നില്ല. അത്രയും നല്ല സ്ഥലമാണ്. പിന്നെ നമ്മളിപ്പം ചെന്നൈയിലൊക്കെ പോകുമ്പം നമുക്ക് എന്താ വെച്ചാൽ ഭയങ്കര ചൂടൊക്കെ ആയതുകൊണ്ട് അയ്യോ ഇനിയിപ്പോൾ ചെന്നൈ പോകണോ, ഇനിയൊരു പ്രാവശ്യം കൂടെ പോകേണ്ട അവസ്ഥ വന്നാൽ നമ്മൾ വേണ്ടാന്ന് പറയും. അത്രയും അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് അല്ലേ. ഞങ്ങൾ ഫസ്റ്റ് ടൈം ഊട്ടിയിൽ വന്നപ്പം അത് കോവിഡ് ടൈമിലാണ് വന്നത്, 2020. ആ സമയത്ത് കൂടുതലും എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാ സംഭവവും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാണ് അശ്വിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് ഞങ്ങൾ ഈ പ്രാവശ്യം ഊട്ടി പ്ലാൻ ചെയ്യാൻ കാരണം. ഏൻ ബ്രേക്ക്ഫാസ്റ്റ് ചേർത്ത് പൂരി ആലു കറി, പൂരി ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കണ്ണു എന്താ കഴിക്കണേ? ബ്രെഡും ചീസല്ല മോനെ, അത് ബട്ടർ അല്ലേ? ಇವಿಡುತ್ತೆ ಅವರ ಬ್ರೇಕ್ಫಾಸ್ಟ್ ಏರಿಯಾ ಇದಾನೆ. ನಮಗೆ ಔಟ್ಡೋರ್ ಲಕ್ಕ ನನ್ನಾയിട്ട് ಸೆಟ್ ചെയ്തിട്ടുണ്ട്. ಇವಾಗ ನಾವು ಕೂನೂರಿಗೆ ಹೋಗ್ತಿದೀವಿ. ಇಲ್ಲಿ ನಾವು ಎಲ್ಲಿ ಸ್ಟೇ ಮಾಡಿದ್ವಿ ಅವರು 4-5 ಜಾಗ ಹೇಳಿದ್ದಾರೆ ನಮಗೆ, ಅಲ್ಲಿ ಹೋಗಿ ನೋಡಿ ಅಂತ. ಬನ್ನಿ ಹೋಗಿ ನೋಡೋಣ. ഞങ്ങളിവിടെ താമസിക്കുന്ന പ്രോപ്പർട്ടിയുടെ ഓണേഴ്സ് വെച്ചാൽ ഒരു അങ്കിൾ ആൻറ്റിയാണ്. അവർ ഭയങ്കര കോപ്പറേറ്റീവ് ആണ്. നല്ല ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവർ ഞങ്ങൾക്ക് ഇന്ന് എന്താ ചെയ്യേണ്ടത്, നാളെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വാട്സാപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ പ്ലാൻ അക്കോർഡിംഗ് ടു ദേ പ്ലാൻ നമ്മളിന്ന് പോവാണ്. കണ്ണു ജാക്കറ്റും സൺഗ്ലാസൊക്കെ ആയിട്ട് കണ്ണു റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കാർ പാർക്കിങ്ങിൻ്റെ ഞങ്ങളുടെ വ്യൂ ഇതാണ്. ഫുൾ ടീ എസ്റ്റേറ്റ് ആണ്. ഇത് ഊട്ടി ടൗൺ ആണ്. നമ്മൾ ഊട്ടി ടൗണിലൂടെയാണ് കൂണൂറിലേക്ക് പോകേണ്ടത്. ಟೌನಲ್ಲಿ ಅಷ್ಟು ಕ್ಲೀನ್ ಇಲ್ಲಲ್ಲ, ಅದೆಲ್ಲ ಊರಲ್ಲೂ ಹಾಗೆ ಇರುತ್ತೆ. ಇಲ್ಲಿ ಊಟಿಯಲ್ಲಿ ಎಲ್ಲ ಬರೀ ಲೇಡಿ ಟ್ರಾಫಿಕ್ ಪೊಲೀಸ್ಗಳೇ ಜಾಸ್ತಿ. ಅಲ್ಲ, ತಮಿಳ್ನಾಡಲ್ಲಿ ಲೇಡೀಸ್ ಎಲ್ಲ ಇದರಲ್ಲೂ ಇರ್ತಾರೆ, ಭಾಳ ಇರ್ತವೆ. ನಾವು ಇದರಲ್ಲಿ ನೋಡಿಲ್ವಾ ಚೆನ್ನೈಯಲ್ಲಿ? ಮರೀನಾ ಬೀಚ್ ಹತ್ರ ಎಷ್ಟೊಂದು ಅವರೇ ಇಲ್ವಾ, ಅವರೇ ಎಲ್ಲ ತನ್ನ ಇದ್ದಿದ್ದು ಗಾರ್ಡ್ ಎಲ್ಲ. ಅದೇ ಮಂಡಲ. ഊട്ടിಯಿಂದ ಇನ್ನೊಂದು ಹೆಸರೇನು ಗೊತ್ತಾ? ഉദകമണ്ഡലം. അശ്വ എവിടെയും ഗ്ലാസ് താക്കാണ്ടാണ് വണ്ടി ഓടിക്കുക. പക്ഷെ ഇവിടെ മാത്രം ഗ്ലാസ് പോലും പൊന്തിച്ചിട്ടില്ല. കാരണം അത്രയും നല്ല തണുപ്പും ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ടാണ്. നമ്മൾ കൂണൂർക്ക് പോകുന്ന വഴി ഇതുപോലൊരു വണ്ടിയിൽ ടീ കോഫിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിർത്തി ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ണൊന്നൊരു സംഭവം കണ്ടു, അതൊന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇത് കൊടുക്കാൻ പോവാണ് കൺമണിക്ക്. കഴിക്കുമെന്ന് അറിയില്ല. എമ്മയാണോ കണ്ണു? കുടിച്ചു. അപ്പം നമ്മളിത് കഴിക്കാൻ പോവാണ്. കണ്ണുനി എഴുന്നീരും സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണുനിക്ക് ഇഷ്ടമായോ? എന്താ ഇത്? എഴുന്നീരാണോ? ഇങ്ങനൊരു ബ്രിഡ്ജ് ഉണ്ട് ഇവിടെ. ഇനി ಎಷ್ಟು കിലോമീറ്റർ? ഇവിടുന്ന് 11 മിനിറ്റ് കാണിക്കുന്നുണ്ട്. അതായത് കൂണൂർ വന്നിട്ട് വെല്ലിംഗ്ടൺ കണ്ടോൺമെന്റ്, കൂണൂർ വന്നിട്ട് ഊട്ടിയിൽ നിന്ന് 20 കിലോമീറ്റർ ഉണ്ട്. പിന്നെ ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് കൂണൂർ 24 കിലോമീറ്റർ ആണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തോ ആർമി ബേസ് ആണെന്ന് എൻ്റെ സംശയം. ഇത് ആർമി ബേസ് ഇരിക്കും അಲ್ವಾ?
നമുക്ക് മഞ്ഞ് നിറഞ്ഞിട്ട് റോഡ് കാണാൻ വരെ പറ്റുന്നില്ല, അത്രയും മഞ്ഞാണ് ഇവിടെ. ഇതൊരു മൂന്നാർ തറ ഉണ്ട് കാണാനൊക്കെ. മൂന്നാറിലൊക്കെ മാത്രമേ ഞാൻ ഇതുപോലത്തെ ഒരു ഡോൾഫിൻ എൻട്രി ചെയ്തു. കുട്ടിയാ ഇവിടെ 70 രൂപയാണ് ഇവിടുത്തെ ചാർജ്, എൻട്രി ചാർജ് ഉണ്ട്. ഇതാണ് എൻട്രൻസ്. നല്ല തിരക്കുണ്ട്. നമുക്കിങ്ങനെ നോക്കാം. ഓ, ഇവിടുന്ന് ഒരു വാട്ടർഫാൾസ് കാണാൻ പറ്റും. ഇവിടൊക്കെ കുറെ കുരങ്ങന്മാരുണ്ട് കേട്ടോ. നമ്മൾ ടീ എസ്റ്റേറ്റിന്റെ ഇടയ്ക്ക് കൂടെ വരുന്നുണ്ട്. ഇവിടെ ഒത്തിരി നല്ല ടീ ഒക്കെ കിട്ടുന്ന സംഭവങ്ങളുണ്ട്. അശു ടീ ട്രൈ ಮಾಡೋಣ? കണ്ണ മങ്കി മങ്കി ജമ്പ് ചെയ്യുന്നുണ്ടോ കണ്ണ? ഇതുപോലത്തെ ഒരുപാട് ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഫേവറേറ്റ് ചെടികളുണ്ട് കേട്ടോ. ചെടി എത്ര വാങ്ങിച്ചാലും എനിക്ക് മതിയാവില്ല. ഇനിയിപ്പോൾ നോക്കണം. ഇനിയിപ്പോൾ നമുക്ക് പോകുമ്പോൾ നമുക്ക് ഊട്ടിയിൽ നിന്ന് കുറേ ചെടിയൊക്കെ വാങ്ങിക്കാനുണ്ട്. ഇത് കൂടുതലും കാക്ടസ് വെറൈറ്റിയാണ് ഇവിടെ. ഓ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ನೋಡಿ, ಇಲ್ಲಿ ಡಾಲ್ಫಿನ್ ವ್ಯೂ ಪಾಯಿಂಟ್ ಅಲ್ಲಿ ಒಂದು ಲೊಕೇಶನ್, ಇಲ್ಲಿ ಹೋಗೋ ದಾರಿಯಲ್ಲಿ ಒಂದು ಲೊಕೇಶನ್, ಒಂದು ಅಂಗಡಿ, ಎಗ್ ಮ್ಯಾಗಿ ಮಾಡ್ತಾ ಇರೋ ಒಂದು ಅಂಗಡಿ ಇದೆ. ഇതിന് എന്താ ചേട്ടാ പറയാ? ഇത് രാജ ഹിന്ദുസ്ഥാനി മാഡം. ഈ സ്ഥലം കിലുക്കം, മഞ്ചൽ വിരിഞ്ച പൂക്കൾ, ഇതെല്ലാം ഇവിടെ ഷൂട്ട് ചെയ്തേ. ഓക്കെ. രാജ പൂച്ച കാണാണ് ഇവിടെയാണ്. ഓക്കെ. നമുക്കൊരു ഗൈഡ് ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കൂടെ നമ്മൾ പോകുന്നത്. ചേട്ടൻ നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ മെയിൻ സ്ഥലം തമിഴ്, തെലുഗു, കന്നഡം, മലയാളം, ഹിന്ദി. നമുക്കൊരു ഗൈഡിനെ കിട്ടി. അപ്പം നമ്മൾ സിംസ് പാർക്ക് പറഞ്ഞൊരു സ്ഥലത്ത് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ സിംസ് പാർക്ക് എന്ന് വെച്ചാൽ അതൊരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. അപ്പോൾ അവർ പറഞ്ഞു അവിടെ നമുക്ക് സ്റ്റുഡൻസിനൊക്കെ ഇങ്ങനെ ഈ ബോട്ടണി സ്റ്റുഡൻസിനൊക്കെ കാണാൻ പറ്റുന്നൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു 200 രൂപയാണ് കേട്ടോ ഈ ഗൈഡിന്. ഇവർ പറഞ്ഞു ഇവരുടെ കൂടെ പോവുകയാണെങ്കിൽ ഇവർ ഷൂട്ടിംഗ് ലൊക്കേഷൻസും പിന്നെ ഇവിടുത്തെ ചോക്ലേറ്റ് ഫാക്ടറിൻ്റെ അകവും പിന്നെ ഓയിൽ ഫാക്ടറി ഒക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർക്ക് മലയാളം, കന്നഡ, തമിഴ് എല്ലാ ഭാഷയും അറിയാം, തെലുഗു, ഹിന്ദി എല്ലാം അറിയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവരുടെ കൂടെ പോവാം. കണ്ണു ഉറങ്ങിപ്പോയി, അതുകൊണ്ട് കണ്ണുവിന് അശു എടുത്തിട്ടുണ്ട്. ആ ചേട്ടനാണ് മുന്നിൽ പോകുന്ന ചേട്ടനാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. 100 ವರ್ಷ ಎವ್ರಿ 5 ವರ್ಷ ಒಂದು ಟೈಮ್ ಕಟಿಂಗ್ ಮಾಡಬೇಕು ಸರ್. ಮళ్ళీ 6 ಮಂತ್ಗೆ ಮೇಂಟೈನ್ ಲೆವೆಲ್ ಮೇಂಟೈನ್ ಮಂತ್ಲಿ 1 ಟೈಮ್ ಎಕ್ಸ್ಪೋರ್ಟ್ ಕ್ವಾಲಿಟಿ ಟೀ. ಮಂತ್ಲಿ ಕಿತ್ತಾರೆ. ಇದೇ ಎಕ್ಸ್ಪೋರ್ಟ್ ಸರ್. ಇಲ್ಲ ಮರಗಳು ನೋಡ್ರಿ ಮೇಡಮ್, ಅದು ಬಂದು ಸಿಲ್ವರ್ ಉಕ್ಕು. ಅದೇನು ಕೆಲಸ ಮಾಡ್ತದಂತ ವರ್ಷ ಪೂರ ನೀರು ಬರ್ತದಲ್ಲ ಸರ್, ಅಬ್ಸರ್ವ್ ಮಾಡ್ತಾರೆ. ವರ್ಷಕಾಲ ಬಿಸಿಲು ಕಾಲಗ ನೀರು ಬಂದು ಟ್ಯೂರ್ ಇಡ್ಸ್ಕೊಡ್ತಾರೆ. ಕುನ್ನೂರು ಬಂದು ಟೀ, ಆಯಿಲ್, ಸ್ಪೈಸಸ್ ಫೇಮಸ್. ಊಟಿ ಬಂದು ತರಕಾರಿ, ವೆಜಿಟೇಬಲ್ಸ್, ಕ್ಯಾರೆಟ್, ಊಟಿ ಕ್ಯಾರೆಟ್, ಊಟಿ ಕುರುಂಬಾಸ್ ಅಂತ ಒಂದು 4 ಫೀಟ್ ಹೈಟ್ ಸರ್. ಅವರು ಟ್ರೈಬಲ್ಸ್. ಅವ್ರಿಗೆ ಏಲಕ್ಕ, ಲವಂಗ, ಚಕ್ಕ ಎಲ್ಲ ಗರಂ ಮಸಾಲ ಐಟಮ್ ಇಲ್ಲಿಯೇ ಬೆಳೆಯೋದು. ಲೋಕಲ್ ಫೇಮಸ್. അവർ കന്നഡയിലാണൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെടിയില്ലേ, ഈ നമ്മുടെ ഈ തേയിലയുണ്ടല്ലോ, തേയിലയ്ക്ക് 100 വർഷമാണ് ആയുസ് എന്നാണ് പറയുന്നത്. അപ്പം എല്ലാ 5 വർഷം കൂടുമ്പോൾ ഒന്ന് വെട്ടിക്കൊടുക്കണം. പിന്നെ എല്ലാ മാസവും അവർക്ക് അതിൽ നിന്ന് ഇല നുള്ളാൻ പറ്റുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിന് തളിരില എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് എക്സ്പോർട്ടിങ് ക്വാളിറ്റി വരുന്നത്. പിന്നെ അതിൻ്റെ അതെ ഈ നമ്മളെ എന്താ പറയുക, ബഡ് എന്ന് അവർ പറയണേ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 3 ചായ വരെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ അവർ പറയുന്നത്. പിന്നെ ഇവിടെ സ്പൈസസും ഫേമസ് ആണ്. കൂണൂറിൽ എന്താ ഫേമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായപ്പൊടിയും, കൂണൂറിൽ ചായപ്പൊടിയും
മസാലകളുമാണ് ഫേമസ്. അതായത് ഇവിടെ ഒരു ട്രൈബ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ആ ട്രൈബ്സിൻ്റെ ഗ്രൂപ്പിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് അവിടെ നമ്മുടെ ഏലക്കയും ഗ്രാമ്പും പട്ടയും ഒക്കെ അവരാണ് റെഡിയാക്കി ഗരം മസാലയൊക്കെ ചെയ്യുന്നതെന്നാണ് പറയണത്. അപ്പം ഊട്ടിയിൽ ഫേമസ് വെജിറ്റബിൾസും കൂണൂരിൽ ഫേമസ് ടീയും പിന്നെ സ്പൈസസും ആണെന്നാണ് പറയണത് കേട്ടോ. ഇപ്പോൾ പോകുന്നത് ഈ ഹൈഫീൽഡ് ടീ ഫാക്ടറിയിലേക്കാണ്. ഇവിടെയൊക്കെ മെഷീൻസ് വർക്ക് ആവുന്നുണ്ട്. ಮೇಡಮ್ ಈ ಲೀವ್ಸು ಒಂದು ತಿಂಗಳು ಒಂದು ಸಾರಿ ಪ್ಲಕ್ ಮಾಡಿ. ಓಕೆ. ಈ ಥರ ಅಂದರೆ ಒಬ್ರಿಗೂ ಯೂಸ್ ಇಲ್ಲ, ಗೊತ್ತಾಯ್ತಾ? ಏನಂತ ಅಲ್ಲಿ ವೆದರಿಂಗ್ ಫ್ಯಾನ್ ಹಾಕಿ ಅಲ್ಲಿ ಆಗಬೇಕು ಸರ್ ಎಲ್ಲ 8 ಗಂಟೆ ಟೈಮ್. 80% ವಾಟರ್ಲೆಸ್, ಬಾಕಿ 20% ಒಂದೊಂದು ಕಟ್ಟಿಂಗ್ ಮಿಷಿನ್ಗೂ ಒಂದೊಂದು ಗ್ರ್ಯಾನ್ಯುವಲ್ಸ್ ಕಟ್ಟಿಂಗ್. ಆಮೇಲೆ 140 ಡಿಗ್ರಿ ಟೀ ರೆಡಿ. ಇದು ವೈಟ್ ಟೀ ಗ್ರೀನ್ ಟೀ ಬಂದು 2 ಟೈಪ್ ಮೇಡಮ್. ಒಂದು ಮಿಷಿನ್ ಮೇಡ್, ಇನ್ನೊಂದು ಕೈಗೆ ಆರೆಂಜ್ ಪೆಕ್ಕೋ ಲೀಫ್, ಬ್ಲ್ಯಾಕ್ ಟೀ, ಐಸ್ ಟೀ, ಲೆಮನ್ ಟೀ. ಓಕೆ ಓಕೆ. ಇದು ಹ್ಯಾಂಡ್ ಮೇಡಾ? ಇದು ಮಿಷಿನ್ ಮೇಡ್. ಇದು ಅಲ್ಲಿಂದ ಬರುತ್ತಾ? ಸಪ್ರೇಟ್ ಸರ್. ಸ್ಮೆಲ್ ನೋಡಿ ಯೂಕಲಿಪ್ಟಸ್. அது யூக்காலி ஆயில் எல்லாம் வரல. அதுக்கு அதோட இதுதான் நீலகிரி டிஸ்ட்ரிக்ட். நீலகிரினா யூக்கலி ட்ரீ. யூக்காலி ஆயில் ஆனோ நீலகிரி ஆயில்? நீலகிரி. ஓகே ஓகே. ಇದು ಮದರ್ ಪ್ಲಾಂಟ್, ಮದರ್ ಕಂಟ್ರಿ ಆಸ್ಟ್ರೇಲಿಯಾ. ಆಸ್ಟ್ರೇಲಿಯಾಲಿ നീലഗിരി. അതെ യൂക്കാലി. ഇവിടെ വെച്ച് അറിയ ചേച്ചി, ഇവിടെ വെള്ളം ജാസ്തി ഉണ്ട്. ഓക്കെ. ബ്രിട്ടീഷ് ആൾക്കാർ ഇവിടെ വരുമ്പോൾ വെള്ളം കൂടുതലായിട്ട് ആ മരം വെച്ചാൽ വെള്ളത്തെ പൂര ഇളുക്കും. ವಾಟರ್ ಅಬ್ಸರ್ವ್ ಮಾಡಿ ನೀಲಗಿರಿ. ಓಕೆ. ವಾಟರ್ ಅಬ್ಸರ್ವ್ ಮಾಡಿ ಇಲ್ಲೆಲ್ಲ ಕೋಲ್ಡ್ ಆಗಿರುತ್ತೆ. ഇതുപോലെ ബിൽഡിങ്സ്, റോഡ് അതുപോലെ ഉണ്ടാക്കി. ആദ്യയിൽ ഊട്ടിയിൽ ഇരുന്നത് ഒറ്റക്കാൽ മന്ത് തോടാസ് വില്ലേജ്. ഒരു വില്ലേജിൽ ഒരു 4 വീട് മാത്രമുണ്ട്. ಬರೀ 4 ಮನೆಗಳಿತ್ತು ಅವಾಗ ವಿಲೇಜ್. ತೋಡಾಸ್ ಅಂದ್ರೆ ಇದು ಲೋಕಲ್ ಟ್ರೈಬ್ಸ್, ಆದಿ ಟ್ರೈಬ್ಸ್. ಇದು ಇದಕ್ಕೆ ಸರ್ ಫೈರ್ಕ್ಕೆ. ಓಕೆ ಓಕೆ. ഇതൊക്കെ വേസ്റ്റാണ്, ആ എലേൻ്റെ വേസ്റ്റാണ് ഇതൊക്കെ കാണുന്നത്. ಗೋಲ್ಡ್ ಕಲರ್ ಬರ್ತದಲ್ವಾ, ಅದೇ ಆಯಿಲ್, ನೀಲಗಿರಿ ಆಯಿಲ್. ಇದೇ ಮೇನ್ ರಾ ಮೆಟೀರಿಯಲ್ ಸರ್. ಇದು ಚಾಕ್ಲೇಟ್ ಫ್ಯಾಕ್ಟ್ರಿ. ಕೋಕೋ ಸೀಡ್ಸ್. ಇದು ಡಾರ್ಕ್ 80% ಮೇಡಮ್, ನಾರ್ಮಲ್ ಚಾಕ್ಲೇಟ್ 50%. ഇവിടെയൊക്കെ ആക്കി വെച്ച ചോക്ലേറ്റ്സ് ഉണ്ട്. നമ്മളിപ്പം കൂണൂരിലൊക്കെ കണ്ടു. കൂണൂരിൽ എന്താ കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീ എസ്റ്റേറ്റ്സ് ഉണ്ട് ഒരുപാട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെയുള്ളത് വ്യൂ പോയിന്റ്സ് ആണ്. പിന്നെ വന്നിട്ട് ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡൻ നമുക്ക് ഊട്ടിയിലാണ് ഇതിനേക്കാളും നല്ലതെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസം ഇപ്പം നമ്മൾ ಬೆಳಗ್ಗೆ ಎಷ್ಟು ಗಂಟೆಗೆ ಬಂದು ವರ್ಷ 11 ಗಂಟೆ, ഒരു 11 മണി മുതൽ ഇപ്പം സമയം 3 മണി, ഇത്രയും സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ കുറേ നല്ല സ്പോട്ടിൽ നമുക്ക് നല്ല ചായ കഴിക്കാൻ പറ്റും. ഒരു കോഫി ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വന്നിട്ട് കാര്യമില്ല, ഇവിടെ ചായക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്കാണ് നല്ലത് കേട്ടോ. നല്ല ചായ ഉണ്ട്, എല്ലാ തരത്തിലുള്ള ചായയും കിട്ടും. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് ഊട്ടിയിലേക്കാണ്. ഇതൊക്കെ ആർമിയുടെ ഏരിയ ആണ് ഇവിടെയൊക്കെ. അപ്പം ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ലാർജസ്റ്റ് ട്രെയിനിങ് ക്യാമ്പ് ഉള്ളത് ഊട്ടിയിലാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇവിടെ അതിൻ്റെ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട് കാണാൻ പറ്റുന്നത്. അല്ല, ഇതൊരു ഡിഫൻസ് അക്കാഡമി ആണെന്നാണ് പറയുന്നത്. MRC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്രാസ് റെജിമെന്റ് സെന്റർ എന്നാണ്. ഇത് അതിന്റെ എൻട്രൻസ് കേട്ടോ. ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരു 4 മണി സമയമാണ് കേട്ടോ. പക്ഷെ ഇപ്പം തണുപ്പ് വരാൻ തുടങ്ങി. ഉച്ചയ്ക്ക് ഒരു സമയത്ത് ഒരു 20 ഡിഗ്രി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വീണ്ടും മഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയുടെ. ഒരു സന്ധ്യ ആയതുപോലെ ഉണ്ട് ക്ലൈമറ്റ് ഒക്കെ. ഇങ്ങനെ മഞ്ഞ് മൂടിയതുകൊണ്ട് തന്നെ നമ്മളിപ്പം കൂണൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. 20 കിലോമീറ്റർ ഉണ്ട്. ഊട്ടിയിലുള്ള വീടുകളൊക്കെ ഇങ്ങനെയാണ്, ബോക്സ് ആയിട്ട് വെച്ച വീട് പോലെ ഉണ്ട്. ഊട്ടി ഗുഡ്. Ooty good? Yes. Did? Yes. Like Ooty? Yes. Ooty എന്ന് പറഞ്ഞേ?
ഊട്ടിയിലും കുറച്ചൊക്കെ ടീ എസ്റ്റേറ്റ് ഉണ്ട്. ഈ ഒരു ഏരിയ ഒക്കെ ടീ എസ്റ്റേറ്റ് ആണ്. നമ്മളിപ്പോൾ ലവ് ഡെയിൽ എന്ന് പറഞ്ഞൊരു ഒരു റെയിൽവേ സ്റ്റേഷനാണെന്നാണ് പറയണത്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടിയിൽ നിന്ന് ಎಷ್ಟು കിലോമീറ്റർ? 2 കിലോമീറ്റേഴ്സ്, 2 or 3 കിലോമീറ്റേഴ്സ് ഉണ്ട്. നമ്മളിവിടെ വന്നപ്പോഴേക്കും ഇവിടെ ഒരു തമിഴ് മൂവിയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. നമ്മളിപ്പം വെയിറ്റ് ചെയ്യുന്നത് ഇവിടെ ലവ് ഡെയിലാണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പം ഈ റെയിൽവേ സ്റ്റേഷനിൽ ഊട്ടി ടു കൂനൂർ നമ്മുടെ ടോയ് ട്രെയിനില്ലേ, അപ്പം അതിവിടെ വരുന്ന പറയണേ. അപ്പം നമുക്ക് ആ ടോയ് ട്രെയിനിൽ പോകാൻ ഇഷ്ടമുള്ളവർക്ക് 1 മണിക്കൂർ യാത്രയാണ്. ഞങ്ങളിപ്പം കാറിൽ പോയ അതേ യാത്ര നിങ്ങൾക്ക് ട്രെയിനിൽ പോകാൻ പറ്റും. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയിട്ടൊരു ½ an hour നമുക്ക് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് അതേ ട്രെയിനിൽ നമുക്ക് തിരിച്ചു വരണം. അപ്പോൾ നമുക്കൊരു അരമണിക്കൂറിൻ്റെ ഒരു ബ്രേക്ക് ഉണ്ടാവും അവിടെ. പിന്നെ അതുപോലെ തന്നെ 1 മണിക്കൂർ അങ്ങോട്ടും 1 മണിക്കൂർ ഇങ്ങോട്ടും. കൺമണി അത്രയും സമയം നമ്മളോട് കോപ്പറേറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ട്രെയിൻ ജേണി ഒഴിവാക്കിയത്. പക്ഷേ ഞങ്ങൾ ആ ട്രെയിൻ നേരിട്ട് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പം 4:30 ഒരു ട്രെയിൻ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇത് ഏത് സൈഡിലേക്കാണ് പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് നോക്കാം ഏത് സൈഡിൽ നിന്നാണ് വരുന്നതെന്ന്. നമ്മുടെ ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം അത് വരാനായി തോന്നുന്നു. ഈ ട്രെയിൻ ജേർണി എക്സ്പീരിയൻസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ടിക്കറ്റ്സ് ഒക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണെന്നാണ് പറയുന്നത്. നേരിട്ട് പോയി എടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നൊക്കെയാണ് ഞങ്ങളുടെ പ്രോപ്പർട്ടി ഓണേഴ്സ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നെറ്റിൽ ടിക്കറ്റ് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു 2.5 മണിക്കൂർ നമുക്കിതിന് വേണ്ടി സമയം ചെലവഴിക്കാനുണ്ട്. അപ്പം ഇവിടെ വരുന്നവർക്ക് അതും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി വരുന്നുണ്ട്. കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്യുന്ന 4:30 പറഞ്ഞതാണ്. ഇപ്പം സമയം 5 മണിയായി. ഇത് ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. ഇതിപ്പം വരുന്നത് കൂണൂരിൽ നിന്നാണ്. ലാസ്റ്റ് ട്രിപ്പാണ്, ഊട്ടിയിലേക്കുള്ള ലാസ്റ്റ് ട്രിപ്പാണ്. ഒന്ന് ഊട്ടി പോയിട്ട് പിന്നെ തിരിച്ചിത് കൂണൂർക്ക് പോകും. അപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു അവർക്ക്. ഇനിയിപ്പോൾ നാളെ രാവിലെ ഉള്ളൂ. നമുക്ക് ഏതൊരു സിനിമയിൽ കാണുന്ന ലൊക്കേഷൻ പോലെ ഉണ്ട്. ലവ് ഡെയിൽ എന്നുള്ള പേരും ഈ ഒരു ട്രെയിനും ഒക്കെ ഒരു സിനിമ ലൊക്കേഷൻ പോലെ ഉണ്ട്. ട്രെയിൻ പോവാണ്, കാരണം ട്രെയിൻ പോയി. നമ്മളിങ്ങനെ വന്നപ്പോൾ ഇവിടെ തലശ്ശേരി തക്കാർ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കണ്ടു. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വെച്ചു. നമ്മൾ ഇന്ന് ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്. ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ ഫുഡ് കഴിച്ചപ്പം നമ്മൾ സാധാരണ ഒരു ഹോട്ടലിൽ കയറുമ്പോഴല്ലേ ഭയങ്കര AC ഇട്ട് തണുപ്പ് ഫീൽ ചെയ്യുക. ഇവിടെ നേരെ തിരിച്ചാണ്. അതിനകത്ത് ഫാനും AC ഒന്നുമില്ല. അവിടുന്ന് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൊടും തണുപ്പാണ് ഇവിടെ. പിന്നെ നമ്മളൊരു കേക്കിൻ്റെ ഒരു ഷോപ്പ് അന്വേഷിച്ച് പോവാണ്. അവർ പറഞ്ഞു പാർക്കിംഗ് ഇല്ല, വോക്കബിൾ ഡിസ്റ്റൻസിലൊരു കേക്ക് ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് പോവാം. നമ്മൾ പോയി കേക്ക് വാങ്ങിക്കാൻ. ഇവിടുത്തെ കേക്ക് ഒന്നും രസമില്ല, നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. സാധാരണ ബേക്കറിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വേറെ ഐറ്റംസ് ഒക്കെ നല്ലതായിരിക്കും. നമ്മൾ കേക്ക് നോക്കാൻ വേണ്ടി പോയി. പക്ഷെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ അങ്ങനത്തെ നല്ല കേക്കൊന്നും ഇല്ല കേട്ടോ. കാരണം അതുപോലത്തെ ഒരു ഷോപ്പ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടി. പക്ഷെ അവരുടെ ഇവിടെ ക്ലോസ്ഡ് ആണെന്ന് കാണിക്കണേ. അതുകൊണ്ട് നമ്മൾ കേക്കിൻ്റെ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. എന്തായാലും നമ്മൾ കേക്കിൻ്റെ അത്ര ഫാൻസ് ഒന്നുമല്ല. പിന്നെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് വാങ്ങാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. നമ്മളിനി റൂമിലേക്ക് തിരിച്ചു പോവാണ്. പിന്നെ ഞങ്ങൾ ഫുഡും കഴിച്ചത് നമ്മുടെ തലശ്ശേരി റെസ്റ്റോറൻ്റാണ്. ഇവിടെ തലശ്ശേരി തക്കാരം. ഞാനും അശ്വനും 2 പേരും നമ്മുടെ കേരള ഫുഡിൻ്റെ ഫാൻസാണ്. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ നാട്ടിലെ ഫുഡ് അല്ലാണ്ട് വേറെ ഒന്നും ഇഷ്ടപ്പെടില്ല എന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുക നമ്മുടെ നാട്ടിലെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നല്ല തലശ്ശേരി ബിരിയാണി, കിഴി പൊറോട്ടയൊക്കെ കിട്ടി. അതൊക്കെ കഴിച്ചു. ഞങ്ങളുടെ ഡിന്നർ ഇവിടെ ആയി. ഇനിയിപ്പം നമുക്ക് റൂമിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലെത്തി. ഞങ്ങൾ താഴോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഞങ്ങൾ വന്ന ഉടനെ മുകളിലായിരുന്നു. ഇപ്പം ഞങ്ങൾ താഴോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓപ്പൺ ചെയ്ത് തരാണ്. ഇന്ന് നമ്മൾ കൂണൂരൊക്കെ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നാളെ നമ്മൾ ഊട്ടിയിൽ ലോക്കലായിട്ടുള്ള പ്ലേസസ് ഒക്കെ പോകാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചെറിയ വീഡിയോ ആയിരുന്നു, കൺമണി പ്രശ്നമാക്കാൻ തുടങ്ങി. അപ്പം എല്ലാവർക്കും കണ്ടതിൽ താങ്ക് യു സോ മച്ച്. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണേ. ഓക്കെ, ബൈ.